പ്രകൃതി ആവോളം കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു കുന്നിന് മുകളിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. ചരിത്രവും ഐതിഹ്യവും പ്രകൃതി ഭംഗിയുമെല്ലാം ഒത്തുചേരുന്ന സുന്ദരമായ ഇലവീഴ പൂഞ്ചിറയിലേക്ക്. ഊട്ടിയും കൊടൈക്കനാലും മൂന്നാറും ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളോട് കിടപിടിക്കുന്ന സുന്ദരമായ പ്രദേശങ്ങളിൽ ഒന്നാണിത്. പക്ഷേ ഇപ്പോഴും അധികം പേർക്കും അറിയില്ല ഈ പ്രദേശത്തെക്കുറിച്ച്. കോടമഞ്ഞ് പുതച്ചു നിൽക്കുന്ന ഇലവീഴ പൂഞ്ചിറയിലെ മനോഹര കാഴ്ചകൾ കാണാം. ഡിസംബറിന്റെ തണുപ്പ് ആസ്വദിക്കാൻ ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും പലരും. പക്ഷേ സമയവും പണവും ഒക്കെ കുറച്ചധികമാകുമെന്ന് മാത്രം. മഞ്ഞിൻ കടങ്ങൾ തങ്ങി നിൽക്കുന്ന പച്ചപ്പ് ആസ്വദിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ സ്ഥലമുണ്ട്. അതിലൊന്നാണ് അധികം ആരും അറിഞ്ഞിട്ടില്ലാത്ത ഇലവീഴ പുഞ്ചിറ. കോട്ടയം ഇടുക്കി ജില്ലകളുടെ ഒത്ത നടുവിലാണ് സ്ഥലം. പച്ചപ്പും മലനിരകളെ മൂടി നിൽക്കുന്ന കോടമഞ്ഞും മുഴുവൻ സമയവും വീശിയടിക്കുന്ന തണുത്ത കാറ്റും ലോകത്തിലെ മറ്റേത് ടൂറിസ്റ്റ് കേന്ദ്രത്തോടും കിടപിടിക്കുന്ന സ്ഥലം. ഇല പൊഴിയാൻ മരമൊന്നുമില്ലാത്തതിനാലാണ് ഇവിടെ ഇലവീഴ പുഞ്ചിറ എന്ന പേര് വന്നത്. നോർമലി വെക്കേഷൻസ് എല്ലാം മൂന്നാറ് അല്ലെങ്കിൽ വാഗമൺ അങ്ങനെയാണ് കൂടുതലൊന്നും പോകാറുള്ളത്. ഈ പ്രാവശ്യം എന്താ ഡിഫറെൻ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഏരിയ തിരഞ്ഞെടുത്തത്. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ശരിക്കും തിരക്ക് കുറഞ്ഞൊരു നല്ലൊരു സ്ഥലമാണ്. ഫാമിലീസായിട്ട് വരാൻ പറ്റുന്നത്. പിന്നെ ഇങ്ങോട്ടുള്ള റോഡ്സും ഇച്ചിരി മോശമാണ്. നോർമലി ആർക്കും വന്നെത്താൻ പറ്റത്തില്ല. അതൊന്ന് ഡെവലപ്പ് ചെയ്ത് ഒരുപാട് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ഗവൺമെൻറ് ശ്രദ്ധിച്ച് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. ഇലവീഴ പൂഞ്ചിറയ്ക്ക് പോകണമെങ്കിൽ നേരെ തൊടുപുഴയ്ക്ക് പിടിക്കാം. അവിടെ നിന്ന് കാഞ്ഞാറിലെത്തിയാൽ പിന്നെ 7 കിലോമീറ്ററോളം യാത്ര. ചെന്നെത്തുന്നത് 4 വലിയ മലകൾക്കിടയിലുള്ള കുന്നിൻമുകളിലെ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തിലേക്ക്. റോഡ് ഒരു ഓഫ് റോഡാണ്. ഒരു ഓഫ് റോഡ് ട്രിപ്പും ഒരു പ്രത്യേകത തന്നെ. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഈ സീനറി കണ്ടപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ. അപ്പോൾ ഇന്നിനിപ്പോൾ ഞങ്ങൾ എന്തായാലും തിരിച്ചു പോകാൻ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ തന്നെ ടെൻ്റൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് ഫുഡൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കി കഴിക്കാനുള്ള പരിപാടിയിലായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 3200 അടി ഉയരത്തിലാണ് ഇലവീഴ പൂഞ്ചിറ. താഴേക്ക് നോക്കിയാൽ ഇടുക്കിയും കോട്ടയവും പത്തനംതിട്ടയും ഒക്കെ കാണാം. വളപ്പൊട്ടുകൾ ചേർത്ത് വെച്ച പോലെ മലങ്കര അണക്കെട്ടിൻ്റെ ജലസംഭരണിയും മഴക്കാലത്ത് ശൂന്യതയിൽ നിന്നെന്ന പോലെ രൂപം കൊള്ളുന്ന തടാകവുമുണ്ട് ഇവിടെ. വളരെ ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ഈ എന്താ പറയണേ, ഈ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു മനസ്സൊന്ന് സന്തോഷമാണ്. വലിയൊരു ഐതിഹ്യം കൂടിയുണ്ട് ഇലവീഴ പൂഞ്ചിറയ്ക്കൊപ്പം ചേർത്ത് വെക്കാൻ. വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാരും പാഞ്ചാലിയും ഇവിടെ താമസിച്ചിരുന്നെന്നും പാഞ്ചാലിയുടെ നീരാട്ട് ഇവിടെ കുളത്തിലായിരുന്നെന്നുമാണ് പഴമക്കാർ പറയുന്നത്. ഇത്രയേറെ സുന്ദരമായ പ്രദേശമാണെങ്കിലും അധികം പേർ ഇങ്ങോട്ടേക്ക് എത്താറില്ലെന്നതാണ് യാഥാർത്ഥ്യം. പലർക്കും ഈ സ്ഥലത്തെക്കുറിച്ച് അറിയില്ല. അധികം വൈകാതെ ഇലവീഴ പൂഞ്ചിറയിലേക്ക് നല്ല വഴി വരും. കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ മധ്യകേരളത്തിലെ ഏറ്റവും തിരക്കുള്ള സ്ഥലമായി ഇലവീഴ പൂഞ്ചിറ മാറ്റാനാകും. ഏഷ്യാനെറ്റ് ന്യൂസ്, ഇടുക്കി.